ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഇൻഡിഗോ, ഗോ എയർ, സ്പൈസ് ജെറ്റ് എന്നീ വിമാന കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ നിർത്തലാക്കിയത് ഇന്ത്യൻ സെക്ടറിലേക്കുള്ള യാത്രക്കാരെ ആശങ്കയിലാക്കുന്നു. ഈ വിഷയത്തിൽ നിരവധി കിംവദന്തികളും പ്രചരിക്കാൻ തുടങ്ങിയതോടെ ട്രാവൽ ഏജൻസികളിലേക്കും മറ്റും ദുരിതര അന്വേഷണങ്ങൾ വരികയാണ്. കൂട്ടത്തിൽ ഇന്ത്യയും ഒമാനും തമ്മിലുള്ള വ്യോമയാന കരാറുകൾ അവസാനിച്ചെന്നും അടുത്ത മാസം മുതൽ ഇന്ത്യയിലേക്ക് വിമാന സർവീസുകൾ നിൽക്കുമെന്നും കുപ്രചരണവും നിലവിലുണ്ട്. നവംബർ 30 വരെയുള്ള എയർ ബബിൾ കരാർ പ്രകാരമുള്ള പ്രതിവാര സീറ്റുകളുടെ എണ്ണം പുനർനിർണയം നടത്തിയതിനെ തുടർന്നാണ് സ്വകാര്യ വിമാന കമ്പനികളോട് സർവീസ് നിർത്താൻ നിർദ്ദേശിച്ചത്. സർവീസുകൾ നിലച്ചാൽ പൈസ റീഫണ്ട് ലഭിക്കാൻ സാധ്യത കുറവായതിനാൽ അടുത്ത മാസം യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുക്കാൻ മടിക്കുന്നവരും നിരവധിയാണ്. സ്വകാര്യ വിമാന സർവീസുകൾ നിർത്തുന്നത് നാട്ടിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നവരെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. വൈറസ് പ്രതിസന്ധി കാരണം ഒമാനിൽ ദീർഘകാലമായി തങ്ങേണ്ടിവരെയാണ് പ്രശ്നം ഏറെ അലട്ടുന്നത്. കടയിലും സ്ഥാപനങ്ങളിലും മറ്റും ജോലി ചെയ്യുന്ന നിരവധി പേർ നാട്ടിലുള്ളവർ തിരിച്ചെത്തിയാൽ അവധിക്ക് പോകാൻ കാത്തിരിക്കുകയായിരുന്നു. ബജറ്റ് വിമാന കമ്പനികളുടെ കുറഞ്ഞ നിരക്കുകൾ ഉപയോഗപ്പെടുത്തി നാടണയമെന്ന സ്വപ്നവുമായി നടക്കുമ്പോഴാണ് പുതിയ തിരിച്ചടി വരുന്നത്. സ്വകാര്യ വിമാന കമ്പനികളുടെ അനുമതി പിൻവലിച്ചതോടെ ടിക്കറ്റ് നിരക്കുകൾ ഉയർന്നതും ഇവരെ സങ്കടത്തിലാക്കുന്നുണ്ട്. വൈറസ് പ്രതിസന്ധി കാലത്തടക്കം നാട്ടിൽ പോകാതെ കച്ചവട സ്ഥാപനങ്ങളിലും കമ്പനികളിലും ജോലി ചെയ്യുകയും സ്ഥാപനം കൊണ്ടു നടത്തുകയും ചെയ്ത ചെറിയ ശമ്പളക്കാരാണ് പ്രയാസത്തിൽ കഴിയുന്നത്. നിലവിൽ ഒമാനിൽ തിരിച്ചെത്താൻ വൈറസ് ടെസ്റ്റ് അടക്കമുള്ള നിബന്ധനകൾ ആരംഭിച്ചതോടെ തന്നെ പലരും ഒമാനിലേക്ക് തിരിച്ചുവരാൻ മടിക്കുകയാണ്. ടിക്കറ്റ് നിരക്ക് ഉയർന്നതിനോടൊപ്പം വിമാനത്തിൽ സീറ്റുകൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതോടെ തിരിച്ചു വരുന്നവരുടെ യാത്ര ഇനിയും നീളാൻ കാരണമാകും. ഇത് നാട്ടിൽ പോകാൻ കാത്തിരിക്കുന്നവർക്ക് വിനയാകും. വിമാന സർവീസുകൾ സാധാരണഗതിയിലായതിനു ശേഷം നാട്ടിൽ പോകാമെന്ന് കരുതിയ നിരവധി പേരും ഒമാനിലുണ്ട്. വൈറസ് പ്രതിസന്ധിയുടെ മാനസിക പിരിമുറുക്കം മാറ്റാൻ നാട്ടിൽ പോകാമെന്ന് കരുതി ഈ വിമാന കമ്പനികളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരും മാനസിക പിരിമുറുക്കത്തിലാണ്. തങ്ങളുടെ ടിക്കറ്റ് തുക എപ്പോൾ ലഭിക്കുമെന്ന് ആശങ്കപ്പെടുകയാണവർ. വൈറസ് പ്രതിസന്ധിക്ക് മുമ്പ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് വിമാന സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് പൈസ തിരികെ ലഭിക്കാത്ത അനുഭവം പ്രവാസികളുടെ മുന്നിലുണ്ട്. ഏതായാലും സ്വകാര്യ വിമാന കമ്പനികളും അപ്രതീക്ഷിതമായി സർവീസ് നിർത്തുന്നതിൽ ഏറെ വിഷമിക്കുന്ന താഴ്ന്ന വരുമാനക്കാരായ ജീവനക്കാരാണ്.